Hello, good afternoon everyone. Hope you all are fine. ഓക്കെ, നമ്മളിന്ന് സീസൺസ് എന്നുള്ള ഒരു ചാപ്റ്ററാണ് എടുക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് 4 സീസണിനെ കുറിച്ചിട്ട് നമുക്ക് വ്യക്തമാക്കി തരുന്ന ഒരു ചാപ്റ്ററാണ്. ഓക്കെ, ദെൻ ടേക്ക് ദ പേജ് നമ്പർ 122. ഹിയർ എ സിമ്പിൾ പോയം. Pour in lotion, rub it in, perfect for my summer skin. On my bike or in the pool, a sip of water keeps me cool. Shades are on, flip-flop too. In summer there is so much true. What is the poem talk about? എന്തിനെ കുറിച്ചിട്ടാണ് ഈ പോയം പറയുന്നത്? എ കിഡ് സ്വിമ്മിങ്, എ കിഡ് റൈഡിങ് എ ബൈക്ക്, എ കിഡ് വിത്ത് ഫ്ലിപ്പ് ഫ്ലോപ്സ്, എ കിഡ് ഹാവിങ് ഫൺ ഓൺ എ ഹോട്ട് സമ്മർ ഡേ. എന്തിനെ കുറിച്ചിട്ടാണ്? യെസ്, എ കിഡ് ഹാവിങ് ഫൺ ഓൺ ദ ഹോട്ട് സമ്മർ ഡേ അല്ലേ, ഒരു ചൂട് വേനൽക്കാലത്തുള്ള ഒരു കുഞ്ഞിൻ്റെ ഫൺസാണ് പറയുന്നത്. ദ കിഡ് അപ്ലൈസ് ലോഷൻ ദാറ്റ് പെർഫെക്റ്റ് ഫോർ ഹിസ്, ഒരു കുഞ്ഞ് ലോഷൻ അപ്ലൈ ചെയ്യുന്നുണ്ട് പറയേണ്ടത്. അത് ഏതിന് വേണ്ടിയിട്ടാണ്? പെർഫെക്റ്റ് ഫോർ സമ്മർ സ്കിൻ അല്ലേ, ഡ്രൈ ആയിട്ട് വരണ്ട് പോകുന്ന ഒരു ചർമ്മമാണ്. അപ്പോൾ എന്ത് ചെയ്യാണ്? പെർഫെക്റ്റ് ഫോർ മൈ സമ്മർ സ്കിന്നിന് വേണ്ടിയിട്ടുള്ള ലോഷനാണത്. ഓക്കെ, ഇത് നോക്കൂ, നമുക്കൊരു ഫസ്റ്റ് സീസണിനെ പഠിക്കാം. അതിൻ്റെ മുമ്പ് നമുക്ക് വെതർ എന്താണെന്ന് നോക്കാം അല്ലേ. വാട്ട് ഈസ് വെതർ? വെതർ എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ. വെതർ ഈസ് ദ കണ്ടീഷൻ ഓഫ് എയർ എറൗണ്ട് അസ്. വെതർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ചുറ്റുമുള്ള എയറിൻ്റെ കണ്ടീഷൻ, എയറിൻ്റെ സ്വഭാവമാണ് നമ്മൾ വെതർ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മളെ ചുറ്റുമുള്ള എയറിൻ്റെ സ്വഭാവത്തിനാണ് നമ്മൾ കാലാവസ്ഥ എന്ന് പറയുന്നത്. ദ വേർഡ് വെദർ ടെൽസ് അസ് വെദർ ദ ഡേ ഈസ് വാം ഓർ കോൾഡ്, വെറ്റ് ഓർ ഡ്രൈ, ക്ലൗഡി ഓർ വിൻഡി. നമ്മളെ വെദർ പറയും എന്ത്, ആ ഡേ എങ്ങനെയുള്ളതാണ്, ഇന്നത്തെ ഡേ എങ്ങനെയുള്ളതാണെന്നുള്ളത് നമ്മളെ വെദറാണ് പറയാനും. സമ്മർ ഡേ ആണെങ്കിൽ നമ്മളെ ചുറ്റുമുള്ള എയറൊക്കെ നല്ല ചൂടായിട്ടിരിക്കും. എന്നാൽ കോൾഡ് ആണെങ്കിലോ നമ്മളെ ചുറ്റുമുള്ള എയറൊക്കെ കോൾഡായിട്ടിരിക്കും അല്ലേ. ചിലപ്പോൾ ഡ്രൈ ആവും, ചിലപ്പോൾ ക്ലൗഡി ആവും, ചിലപ്പോൾ വിൻഡി ആകും. വെദർ ഈസ് ആൻ ഇമ്പോർട്ടൻറ്റ് പാർട്ട് ഓഫ് അവർ ലൈഫ്സ്. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് വെദർ. വെദർ അഫക്ട്സ് വാട്ട് വി ഡു, വിയർ ആൻഡ് ഈറ്റ്. നമ്മൾ എന്ത് കഴിക്കണം, എന്ത് ധരിക്കണം, നമ്മൾ എന്ത് ചെയ്യണം എന്നെല്ലാം വെദറിനനുസരിച്ചായിരിക്കും. വെദർ കീപ്സ് ചേഞ്ചിങ് എവറി ഡേ. ഓരോ ദിവസവും മാറുന്നത് വെദറിനനുസരിച്ചിട്ടാണ്. ഓക്കെ, അല്ലേ. നെക്സ്റ്റ് പേജ്. സീസൺസ്, കാലാവസ്ഥ അല്ലേ. എത്ര സീസൺ ഉണ്ട് നമുക്കാകപ്പാടെ? ഒരു സീസൺ മാത്രമാണോ? നോ അല്ലേ. there are 4 or 5 seasons. When we have the same type of weather for a long period of time, we call it season. കുറച്ച് കാലത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ കാലത്തേക്ക് ഒരേപോലത്തെ ക്ലൈമറ്റ് ആയിരിക്കും അല്ലേ, ഒരേപോലത്തെ കാലാവസ്ഥയായിരിക്കും. അതിനാണ് നമ്മൾ സീസൺ എന്ന് പറയുക, കാലാവസ്ഥ എന്ന് പറയും. Each part of the earth experience some type of seasons all ഇയർ റൗണ്ട്. ലോകത്തിൻ്റെ പല ഭാഗത്തും വ്യത്യസ്ത തരത്തിലുള്ള കാലാവസ്ഥയാണ്. സോ സീസൺസ് ആർ വെരി ഇമ്പോർട്ടൻറ്റ് ഓൾ ഓവർ ദി വേൾഡ്. അതുകൊണ്ട് തന്നെ ലോകത്താകമാനം സീസൺസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നോക്കൂ, ഇവിടെയുള്ള സീസണിൽ ഫസ്റ്റത്തെ ഏത് സീസണാണ്? സണ്ണിയാണ് അല്ലേ. അപ്പോൾ ഏത് സീസണായിരിക്കും? സമ്മർ സീസണാണ്. നെക്സ്റ്റ് നോക്കൂ, തീയൊക്കെ കായുന്നുണ്ട്, വളരെയധികം തണുപ്പാണ്. അപ്പോൾ ഏത് സീസണായിരിക്കും? കോൾഡ് സീസൺ. പിന്നെ നെക്സ്റ്റ് നോക്കൂ, അതേത് സീസണാണ്? നല്ല ഇല പൊഴിയുന്നൊക്കെ ഒരു ടൈമാണ് അല്ലേ. അടുത്തത് നോക്കൂ, നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് സീസണാണ്? റെയിനി സീസൺ. നെക്സ്റ്റ് നോക്കൂ, നല്ല ഫ്ലവേഴ്സൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്ത് സീസണാണ്? ഓട്ടം സീസൺ അല്ലേ, വസന്തകാലം. അങ്ങനെ പലതരത്തിലുള്ള കാലങ്ങളുണ്ട്. ഇത് നോക്കൂ, ഈ തേർഡ് വൺ ഈസ് ഗ്രീഷ്മകാലം എന്നൊക്കെ പറയും. അപ്പോൾ നോക്കൂ, ദ വെദർ ഔട്ട്സൈഡ് ഈസ് ഡിഫറെൻറ്റ് ഡ്യൂറിങ് ഈച്ച് സീസൺ. ഓരോ കാലത്തിനനുസരിച്ചിട്ടും നമ്മളെ കാലാവസ്ഥയ്ക്ക് വ്യത്യാസമുണ്ടായിരിക്കും. എവറി ഫ്യൂ മന്ത്സ് ദ വെദർ ചേഞ്ച്. ഓരോ മാസത്തിലും അല്ലെങ്കിൽ ഓരോ കുറച്ച് മാസത്തിലും നമ്മളെ വെദർ ചേഞ്ച് ചെയ്തിരിക്കും അല്ലേ. അപ്പോൾ ഈ റൗണ്ട് ബോക്സിലുള്ളത് നമ്മുടെ കേരളത്തിൽ ആപ്റ്റ് ആയിട്ടുള്ളതല്ല. കാരണം ഫെബ്രുവരി, ജനുവരി, ഡിസംബർ അത് നമുക്ക് മഞ്ഞുകാലം തന്നെയാണ്. പക്ഷേ മാർച്ച്, ഏപ്രിൽ, മെയ് ഇത് നമുക്ക് എന്താണ്? ഏറ്റവും ഹോട്ട് സീസണാണ് അല്ലേ. അത് നമുക്ക് സമ്മർ സീസണാണ്. അതുപോലെ ജൂൺ, ജൂലൈ, ആഗസ്റ്റ് നമുക്ക് എന്ത് സീസണാണ്? റെയിനി സീസണാണ്. പിന്നെ നവംബർ, ഒക്ടോബർ, സെപ്റ്റംബർ അത് നമുക്ക് എന്താണ്? വസന്തകാലം, ഓട്ടം സീസണാണ്. അപ്പോൾ ഇത് ഒരു വെസ്റ്റേൺ കൺസെപ്റ്റ് അനുസരിച്ചിട്ടാട്ടോ ഇവിടെ തന്നിട്ടുള്ളത്.
ഇനി നോക്കൂ ടൈപ്സ് ഓഫ് സീസൺസ് ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട സീസൺസ് എന്ന് നോക്കാം. സമ്മർ സീസൺ, വിൻ്റർ സീസൺ, മൺസൂൺ സീസൺ, ഓട്ടം സീസൺ ആൻഡ് ഓൾസോ സ്പ്രിംഗ് സീസൺ. ഈ 5 സീസൺസ് ആണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതെല്ലാവരും മനസ്സിലാക്കി വെക്കുക. ഇനി അതിൽ എന്താണ് സമ്മർ സീസൺ എന്ന് പഠിക്കാം അല്ലേ. എന്താണ് സമ്മർ സീസൺ? ദ സൺ ഷൈൻസ് ബ്രൈറ്റ് ഇൻ സമ്മർ. ദീസ് ഡേയ്സ് ആർ വാം ആൻഡ് ലോങ്. സ്കൂൾസ് ആർ ക്ലോസ്ഡ് ഡ്യൂറിങ് സമ്മർ ഫോർ സമ്മർ ഹോളിഡേയ്സ്. അപ്പോൾ സമ്മർ സീസണിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സൂര്യന് വളരെ ശക്തിയായിട്ട് ഷൈൻ ചെയ്തുകൊണ്ടിരിക്കും, വളരെ ബ്രൈറ്റ് ആയിരിക്കുന്ന കാലഘട്ടമാണ് സമ്മർ സീസൺ. ദീസ് ഡേയ്സ് ആർ വാം ആൻഡ് ലോങ്. ആ ദിവസങ്ങൾ വളരെ ചൂടുള്ളതും നീണ്ടതുമായിരിക്കും. സ്കൂൾസ് ആർ ക്ലോസ്ഡ്. നമ്മൾ സ്കൂളൊക്കെ വേനൽ അവധിക്ക് വേണ്ടി ക്ലോസ് ചെയ്യും അല്ലേ. വി വിയർ ലൂസ് കോട്ടൺ ക്ലോത്ത്സ് ഇൻ സമ്മർ. സമ്മർ സീസണിൽ നമ്മൾ എന്താ ധരിക്കുക? ലൂസായിട്ടുള്ള കോട്ടൺ ഡ്രസ്സ്. അതുപോലെ വി ലൈക്ക് ടു ഹാവ് ഐസ്ക്രീം, കൂൾ ഡ്രിങ്ക്സ് ആൻഡ് ഫ്രൂട്ട്സ് ഇൻ സമ്മർ. സമ്മർ ഡേയ്സിൽ നമ്മൾ കഴിക്കണ ഫ്രൂട്ട്സാണ് ഇവിടെ ഡ്രിങ്കിങ് ജ്യൂസ്, ഐസ്ക്രീം, മാംഗോ, മെലൺ, വാട്ടർമെലൺ, അങ്ങനെ വാട്ടർ കണ്ടൻ്റ് ആയിട്ടുള്ള ഫുഡാണ് നമ്മൾ ധാരാളമായിട്ട് സമ്മർ സീസണിൽ കഴിക്കുക. ഓക്കെ, ദെൻ ലുക്ക് അറ്റ് ദ നെക്സ്റ്റ് സീസൺ, ദാറ്റ് ഈസ് വിൻ്റർ. വിൻ്റർ ഈസ് ദ കോൾഡസ്റ്റ് സീസൺ ഓഫ് ദ ഇയർ. ഓരോ വർഷത്തിൽ ഏറ്റവും തണുപ്പുള്ള സീസണായിരിക്കും വിൻ്റർ. ദ ഡേയ്സ് ആർ ഷോർട്ട് ആൻഡ് കോൾഡ്. ആ ദിവസങ്ങൾ വളരെ ചുരുങ്ങിയതും തണുപ്പുള്ളതായിരിക്കും. ദ നൈറ്റ്സ് ആർ ലോങ്ങർ. എന്നാലോ രാത്രിയോ വളരെ ദൈർഘ്യമേറിയതുമായിരിക്കും. അതായത് രാത്രി കൂടുതലും പകൽ കുറവുള്ളതും. വി വിയർ വാം വൂളൻ ക്ലോത്ത്സ്. അങ്ങനെ നല്ല തണുപ്പുള്ള ദിവസങ്ങൾ നമ്മൾ വൂളൻ ക്ലോത്ത്സ്, അതായത് ഈ കമ്പിളി പോലത്തെ നല്ല കട്ടിയുള്ള വസ്ത്രങ്ങളാണ് ധരിക്കുക. വി ലൈക്ക് ടു ഹാവ് ഫുഡ് ദാറ്റ് ഈസ് ഹോട്ട് സച്ച് ആസ് സൂപ്സ് ഇൻ വിൻ്റർ. ദിസ് ഈസ് ബിക്കോസ് ദ വെദർ ഈസ് കോൾഡ് ഔട്ട്സൈഡ്. നല്ല തണുപ്പുള്ള കാലാവസ്ഥയിൽ നമ്മൾ ഐസ്ക്രീം കഴിക്കുമോ ധാരാളം? ഇല്ല അല്ലേ. നല്ല ചൂടുള്ള കഞ്ഞിയോ സൂപ്പൊക്കെ ആയിരിക്കും കഴിക്കുക. സം പീപ്പിൾ യൂസ് റൂം ഹീറ്റേഴ്സ് ഓർ ലൈറ്റ് ദ ഫയർ പ്ലേസ് ടു കീപ് ദംസെൽഫ് വാം. അതൊന്നും നമ്മൾ ചിലർ റൂം ഹീറ്റേഴ്സ് യൂസ് ചെയ്യുന്ന പറഞ്ഞാൽ അത്രക്ക് തണുപ്പൊന്നും നമ്മളിവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ സാധാ അല്ലേ ഫാനൊക്കെ ഓഫാക്കിയിട്ടായിരിക്കും നമ്മൾ കിടന്നുറങ്ങുക. അത്രേ ഉള്ളൂ. അല്ലാതെ റൂം ഹീറ്റേഴ്സൊന്നും ഉപയോഗിക്കേണ്ട അത്ര തണുപ്പ് നമ്മളവിടെ ഉണ്ടാവില്ല. ഹോട്ട് സൂപ്പ്, റൂം ഹീറ്റർ, ഫയർ ടു കീപ്പ് വാം അല്ലേ. നല്ല തണുപ്പുള്ള കാലാവസ്ഥ, തണുപ്പുള്ള ദിവസങ്ങളൊക്കെ നേരം വെളുക്കാൻ കാലത്ത് നമ്മൾ എന്ത് ചെയ്യും അല്ലേ, വിറക് കത്തിച്ചിട്ടൊക്കെ അല്ലെ ചമ്മൽ കത്തിച്ചിട്ടൊക്കെ തീ കായണ കണ്ടിട്ടുണ്ടല്ലോ. ഓക്കെ, ദെൻ നെക്സ്റ്റ് സം പ്ലേസസ് ഹാവ് ഹെവി സ്നോഫാൾ ഡ്യൂറിങ് ദിസ് സീസൺ. ചില സ്ഥലങ്ങളിൽ ഉഗ്രമായ അല്ലെ ശക്തമായ മഞ്ഞ് വീഴ്ചയുണ്ടാകും. മെനി പീപ്പിൾ എൻജോയ് പ്ലേയിങ് ലൈക്ക് ദ സ്നോ ഡ്യൂറിങ് ദ വിൻ്റർ. വിൻ്റർ സീസണിൽ സ്നോവിൽ കളിക്കുന്നത്, അതായത് ഇവിടെ നല്ല നമ്മളെ നോർത്തേൺ സ്റ്റേറ്റ്സിലൊക്കെ കാശ്മീർ പോലുള്ള സൈഡിലൊക്കെ ആയിട്ട് ധാരാളം മഞ്ഞ് വീഴും. അപ്പോൾ അവരൊക്കെ മഞ്ഞിൽ കളിക്കും. നമുക്ക് അവിടെ അത്രക്ക് മഞ്ഞൊന്നും വീഴില്ല, കളിക്കാൻ മാത്രമുള്ള ഒരു മഞ്ഞൊന്നും ഉണ്ടാവില്ല അല്ലേ. സ്നോഫാൾ ഉണ്ടാവും, സ്നോമാൻ ഉണ്ടാക്കാം, വൂളൻ ക്ലോത്ത്സ് ധരിക്കും. ബെറീസ് ആൻഡ് ആപ്പിൾസ് ആർ ദ ഫ്രൂട്ട്സ് വി ഗെറ്റ് ഇൻ പ്ലെൻറ്റി ഡ്യൂറിങ് ദ വിൻ്റർ. വിൻ്റർ സീസണിൽ ധാരാളമായി കായ്ക്കുന്ന ഫലങ്ങളാണ് സ്ട്രോബെറീസും ആപ്പിൾസും. ദെൻ നെക്സ്റ്റ് ലുക്ക് അറ്റ് ദ തേർഡ് സീസൺ, ദാറ്റ് ഈസ് മൺസൂൺ സീസൺ. മൺസൂൺ സീസണിൻ്റെ പ്രത്യേകത എന്താണ്? വി കോൾ ദ റെയിനി സീസൺ മൺസൂൺ. നമ്മൾ മഴക്കാലത്തെയാണ് മൺസൂൺ സീസൺ എന്ന് പറയുക. ഡ്യൂറിങ് ദിസ് സീസൺ ഡാർക്ക് ക്ലൗഡ്സ് അപ്പിയർ ഇൻ ദ സ്കൈ. ഈ കാലഘട്ടത്ത് ഈ സീസണിൽ എന്തായിരിക്കും? ആകാശത്ത് എപ്പോഴും ഡാർക്കായിട്ടുള്ള മഴമേഘങ്ങൾ ഉണ്ടാകും. സംടൈംസ് ദർ ഈസ് ലൈറ്റ്നിങ് ഫോളോഡ് ബൈ തണ്ടർ ഡ്യൂറിങ് ദിസ് സീസൺ. ഈ കാലത്താണ് അല്ലെ ഈ സീസണിലായിരിക്കും ഇടിയോട് കൂടിയ മഴയും ഇടിമിന്നലും എല്ലാം ഉണ്ടാവുക. വി യൂസ് അംബ്രലാസ് ഓർ റെയിൻ കോട്ട്സ് വെൻ വി ഹാവ് ടു ഗോ ഔട്ട് ഇൻ ദ റെയിൻ. മഴയത്ത് പുറത്ത് പോകേണ്ട അത്യാവശ്യം വന്നാൽ നമ്മൾ എന്താ യൂസ് ചെയ്യുക? അംബ്രല യൂസ് ചെയ്യും, റെയിൻ കോട്ട് യൂസ് ചെയ്യും. ഓൺ എ റെയിനി ഡേ വി ലൈക്ക് ടു ഡ്രിങ്ക് ഹോട്ട് സൂപ്പ്, കോഫി ഓർ ടീ. വി ഈറ്റ് ഫുഡ് ദാറ്റ് ഈസ് ഹോട്ട്. നല്ല മഴയുള്ള നല്ല തണുപ്പുള്ള സീസണിൽ നമ്മൾ എന്ത് കഴിക്കാൻ ഇഷ്ടപ്പെടും? ചൂടുള്ള സൂപ്പ് അല്ലെങ്കിൽ കോഫി ഓർ ടീ
അല്ലേ? എന്തായാലും നല്ല ചൂടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനായിരിക്കും നമ്മൾ ഇഷ്ടപ്പെടുക. റെയിൻ ഈസ് ഫൺ. എന്തൊക്കെയായാലും റെയിൻ എന്താണ്? ഒരു ഫണ്ണാണ്. നല്ല രസമല്ലേ കണ്ടുകൊണ്ടിരിക്കാൻ? ചിൽഡ്രൻ ലവ് ദ റെയിനി സീസൺ. ദേ ലൈക്ക് ടു ജമ്പ് ഓൺ പഡൽസ് ആൻഡ് സെയിൽ പേപ്പർ ബോട്ട്സ്. അവർക്ക് മഴക്കുഴികളിൽ ചാടിക്കളിക്കാനും അതുപോലെ വെള്ളത്തിൽ പേപ്പർ ബോട്ട് ഉണ്ടാക്കി നീന്തിക്കാനും എല്ലാം വളരെ ഇഷ്ടമാണ്. Other season is autumn season. During this season the trees shed their leaves. എന്താണ് ഓട്ടം സീസൺ എന്ന് പറഞ്ഞാൽ? ഇല പൊഴിയും, ശിശിരകാലം എന്നൊക്കെ പറയും അല്ലേ? ഈ സീസണിൽ എന്താണ്? മരങ്ങളെല്ലാം ഇല പൊഴിക്കുന്നു. ദേ പ്രിപ്പയർ ദംസെൽസ് ടു ഫേസ് ദ കമ്മിങ് വിൻ്റർ സീസൺ. വരാനിരിക്കുന്ന വിൻ്റർ സീസണെ ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ഇലയൊക്കെ പൊഴിച്ചിട്ട് റെഡിയായി നിൽക്കുന്നത്. ദ വെദർ ഡ്യൂറിങ് ദിസ് സീസൺ റിമൈൻസ് പ്ലസൻറ്റ്. വളരെ പ്ലസൻ്റ് ആയി, അതായത് കൂടുതൽ ചൂടും ഉണ്ടാവില്ല, കൂടുതൽ തണുപ്പും ഉണ്ടാവില്ല, അങ്ങനെ ഒരു പ്ലസൻറ്റ് സീസൺ ആയിരിക്കും. ഓക്കെ, ദെൻ കമ്മിങ് ദ നെക്സ്റ്റ് സീസൺ, ദാറ്റ് ഈസ് സ്പ്രിംഗ് സീസൺ. ഇനിയാണ് വരാൻ പോകുന്നത് ഏത് സീസൺ? സ്പ്രിംഗ് സീസൺ. വിൻ്റർ ഈസ് ഫോളോഡ് ബൈ സ്പ്രിംഗ്. വിൻ്റർ കഴിഞ്ഞ ശേഷം വരുന്നതാണ് സ്പ്രിംഗ് സീസൺ. ഓക്കെ, ഡേയ്സ് ആൻഡ് നൈറ്റ്സ് ആർ നെയ്തർ ടു ലോങ് നോർ ടു ഷോർട്ട്. ഈ ദിവസങ്ങളിൽ രാത്രി വലുതും ആയിരിക്കില്ല, അതുപോലെ ചെറുതും ആയിരിക്കില്ല. ആസ് ദ സ്പ്രിംഗ് സീസൺ സെറ്റ്സ് ദ എർത്ത് ലുക്സ് ലവ്ലി ആൻഡ് ചാമിങ്. സ്പ്രിംഗ് സീസണിൽ ഭൂമി വളരെ സുന്ദരമായിരിക്കും. ദ ട്രീസ് ഹാവ് ന്യൂ ലീവ്സ് ഗ്രോവിങ് ഓൺ ദം. മരങ്ങളിലെല്ലാം പുതിയ ഇലകൾ തളിർത്ത് വരും. ഏർലി ഇൻ ദ മോർണിംഗ് വി ഹിയർ ബേർഡ്സ് ട്വിറ്ററിങ് ഓൺ ദ ട്രീസ്. അതിരാവിലെ പക്ഷികളുടെ ട്വിറ്ററിങ് സൗണ്ട് അല്ലേ, ചാറ്ററിങ് സൗണ്ട്സ് ഒക്കെ നമുക്ക് കേൾക്കാൻ കഴിയും. അതുപോലെ ധാരാളം പൂക്കൾ വിരിഞ്ഞു നിൽക്കും. അങ്ങനെയെല്ലാം വളരെയധികം പ്ലസൻ്റ് ആയിട്ടുള്ള നല്ലൊരു അട്രാക്റ്റീവ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സീസണാണിത്, സ്പ്രിംഗ് സീസൺ. ലിസൺ ദ നെക്സ്റ്റ് പേജ്. ഇത് നമ്മളെ ചാപ്റ്ററിൻ്റെ ഒരു സമ്മറൈസാണ്. ജസ്റ്റ് ഒരു ഷോർട്ടാക്കിയിട്ട് പ്രധാനമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് സീസൺസിൽ എന്താണ്? വെതറിനെ കുറിച്ചിട്ടും സീസണിനെ കുറിച്ചിട്ടുമാണ്. എന്താണ് വെതർ? കണ്ടീഷൻ ഓഫ് എയർ എറൗണ്ട് അസ്. നമ്മുടെ ചുറ്റുപാടുമുള്ള എയറിൻ്റെ കണ്ടീഷൻ അനുസരിച്ചിട്ടാണ്, കണ്ടീഷനെയാണ് നമ്മൾ വെതർ എന്ന് പറയുന്നത്. ഇത് ഓരോ ദിവസവും മാറിക്കൊണ്ടേയിരിക്കും. ഇനി എന്തൊക്കെ കണ്ടീഷൻസാണുള്ളത്? വാം കണ്ടീഷൻ ഉണ്ടാവും, കോൾഡ്, വെറ്റ്, ഡ്രൈ, ക്ലൗഡി, വിൻഡി അല്ലേ? പല ദിവസങ്ങളിലും പല കണ്ടീഷനായിരിക്കും. എയറിൻ്റെ കണ്ടീഷൻ അനുസരിച്ചാണ്, അതിനെയാണ് നമ്മൾ വെതർ എന്ന് പറയുന്നത്. ഇനി സീസൺസ് എന്ന് വെച്ചാൽ എന്താണ്? കാലാവസ്ഥ. സെയിം ടൈപ്പ് ഓഫ് വെതർ ഫോർ എ ലോങ് ടൈം. ഒരുപാട് നാൾ അല്ലെങ്കിൽ ഒരു ലോങ് ടൈമിലേക്ക് ഒരേപോലത്തെ വെതർ ആണെങ്കിൽ അതിനെ സീസൺ എന്ന് പറയുന്നു. ചേഞ്ചസ് എവറി ഫ്യൂ മന്ത്സ്. കുറച്ച് മാസങ്ങളെടുക്കും ഇത് മാറാനായിട്ട്, അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട 5 സീസൺസ്? സമ്മർ സീസൺ, വിൻ്റർ സീസൺ, മൺസൂൺ സീസൺ, ഓട്ടം സീസൺ ആൻഡ് സ്പ്രിംഗ് സീസൺ. ഈ 5 സീസൺസ് എല്ലാവരും നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, സിമ്പിളായിട്ടുള്ള കുറച്ച് എക്സസൈസ് ഉണ്ട്, അത് ഇതിൻ്റെ കൂടെ തന്നെ ചെയ്തോളൂ. വെദർ ഈസ് ദ കണ്ടീഷൻ ഓഫ് ഡേഷ് എറൗണ്ട് അസ്. വെദർ എന്ന് പറഞ്ഞാൽ നമ്മളെ ചുറ്റുപാടുമുള്ളതിൻ്റെ അവസ്ഥയാണ്. ഏതിൻ്റെ? എയർ ആണോ വാട്ടർ ആണോ? വെള്ളം മാറുന്നതിനനുസരിച്ചിട്ടാണോ അതോ വായു മാറുന്നതിനനുസരിച്ചിട്ടാണോ? യെസ്, എയർ അല്ലേ? വെദർ ഈസ് ദ കണ്ടീഷൻ ഓഫ് എയർ എറൗണ്ട് അസ്. ഓക്കെ, നെക്സ്റ്റ് വെദർ ചേഞ്ചസ് ഡേഷ്. എവറി ഡേ ആണോ എവറി മന്ത് ആണോ? വെദർ എങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ചേഞ്ചസ് എവറി ഡേ. ഓക്കെ, ദെൻ ദ തേർഡ്, ദ വെദർ ഓഫ് എ പ്ലേസ് ഈസ് നോട്ട് ദ ഡേഷ് എവറി ഡേ. ദ വെദർ ഓഫ് എ പ്ലേസ് ഈസ് നോട്ട് ദ ഡേഷ് എവറി ഡേ. ഏതാണ്? സെയിം ആണോ ഡിഫറെൻ്റ് ആണോ? നെക്സ്റ്റ്, വെൻ വി ഹാവ് ദ സെയിം ടൈപ്പ് ഓഫ് വെദർ ഫോർ എ ലോങ് പീരീഡ് ഓഫ് ടൈം വി കാൾ ഇറ്റ് സീസൺ. നെക്സ്റ്റ്, ദർ ആർ ഡേഷ് സീസൺ. പ്രധാനമായിട്ടും എത്ര സീസണാണ് നമുക്കുള്ളത്? ഓക്കെ, then look at the next page. Here the match the following. കോളം എയിൽ സമ്മർ, വിൻ്റർ, റെയിൻ, ഓട്ടം, സ്പ്രിംഗ് തന്നിട്ടുണ്ട്. അപ്പോൾ കോളം ബിയിൽ ഇത് ഏതാണ്? മാച്ചാണ്. സമ്മർ സീസണിൽ എന്താ ഉണ്ടാവുക പറയൂ? ഹോട്ടാണോ കോൾഡാണോ ന്യൂ ലീവ്സ് ആണോ? ഹോട്ടായിരിക്കും അല്ലേ? അപ്പോൾ വിൻ്റർ സീസണിലോ കോൾഡായിരിക്കും. റെയിൻ സീസണിൽ നമ്മൾ ഏതാ ഉപയോഗിക്കുക? ഓട്ടമിൽ എന്താണ്? സ്പ്രിങ്ങിൽ എന്താണ്? അതൊക്കെ നല്ല ക്ലിയർ ആയിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് മാച്ച് ചെയ്യാം. പിന്നെ തേർഡ് ക്വസ്റ്റ്യൻ ഈസ് ടിക്ക് ദ കറക്റ്റ് വൺ ആൻഡ് ക്രോസ് ദ റോങ് വൺസ് എന്നാണ്. വി വിയർ വൂളൻ ക്ലോത്ത്സ് ഡ്യൂറിങ് സമ്മർ. നല്ല ചൂടുള്ള സമ്മർ സീസണിൽ നമ്മൾ വൂളൻ ക്ലോത്ത്സ് ആണ് ധരിക്കുക. ശരിയാണോ?
നോ അല്ലേ? അപ്പോൾ ക്രോസ് മാർക്ക് ഇടും. മാംഗോസ് ആൻഡ് മെലൻസ് ആർ ഫൗണ്ട് ഇൻ പ്ലെൻറ്റി ഡ്യൂറിങ് സമ്മർ. സമ്മർ സീസണിലാണ് മാംഗോസും മെലൻസും ഒരുപാട് കാണുക. ശരിയോ തെറ്റോ? വിൻ്റർ ഈസ് ദ കോൾഡസ്റ്റ് സീസൺ. കോൾഡ് സീസണാണ് വിൻ്റർ എന്ന് പറയുന്നത്. ഇറ്റ്സ് റൈറ്റ് ഓർ റോങ്? ഇറ്റ് റെയിൻസ് ഡ്യൂറിങ് മൺസൂൺ. മൺസൂൺ സീസണിൽ ധാരാളം മഴ പെയ്യും. ശരിയാണോ? സ്പ്രിംഗ് ഈസ് ദ ഡ്രൈയസ്റ്റ് സീസൺ. സ്പ്രിംഗ് ആണ് ഡ്രൈയസ്റ്റ് സീസൺ. ഏറ്റവും വരണ്ട ഒരു സീസൺ സ്പ്രിംഗ് സീസൺ ആണെന്ന് പറയുന്നു. ഇറ്റ്സ് റൈറ്റ് ഓർ റോങ്? ദെൻ ദ ഫോർത്ത് ക്വസ്റ്റ്യൻ, നെയിം എനി 2 സീസൺസ്. അല്ലേ, നമ്മൾ കുറേ സീസൺ പഠിച്ചിട്ടുണ്ട്. അതിൽ 2 സീസണിൻ്റെ നെയിം എഴുതുക. വൈ ഡു വി ക്യാരി എൻ അംബർല വെൻ വി ഗോ ഔട്ട് ഓൺ എ റെയിനി ഡേ. നമ്മൾ റെയിനി ഡേയിൽ പുറത്ത് പോകുമ്പോൾ എന്തിനാണ് അംബർല ധരിക്കുന്നത്? വി ക്യാരി എൻ അംബർല ടു പ്രൊട്ടക്റ്റ് അവ്സെൽസ് ഫ്രം ദ റെയിനി വാട്ടർ. ഓക്കെ. ഹൗ ക്യാൻ വി പ്രൊട്ടക്റ്റ് അവ്സെൽസ് ഡ്യൂറിങ് വിൻ്റർ? ഈ വിൻ്റർ സീസണിൽ നമുക്ക് എങ്ങനെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാം? വി ക്യാൻ പ്രൊട്ടക്റ്റ് അവ്സെൽസ് ഡ്യൂറിങ് വിൻ്റർ സീസൺ ബൈ വിയറിങ് വുളൻ ക്ലോത്ത്സ്. ഓക്കെ. വാട്ട് ഹാപ്പൻസ് ഡ്യൂറിങ് ഓട്ടം? ഓട്ടം സീസണിൽ എന്താണ് സംഭവിക്കുക? ഡ്യൂറിങ് ഓട്ടം സീസൺ ദ ട്രീസ് ആർ ഷെയ്ഡ്സ് ദയർ ലീവ്സ്. അല്ലേ, മരങ്ങളെല്ലാം ഇലപൊഴിക്കും. വാട്ട് ഹാപ്പൻസ് ഡ്യൂറിങ് സ്പ്രിംഗ് സീസൺ? ഡ്യൂറിങ് സ്പ്രിംഗ് സീസൺ ദ ട്രീസ് ഡേഷ് ന്യൂ ലീവ്സ്. അല്ലേ, ട്രീസ് ഹാവ് ഗ്രോവിങ് ന്യൂ ലീവ്സ്. ഇസ് ഇറ്റ്? ഓക്കെ. അപ്പോൾ ഇതൊക്കെ സിമ്പിളായിട്ടുള്ള വർക്ക്സുകളാണ്. അപ്പോൾ എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് 1-2 പ്രാവശ്യം വായിച്ച് നോക്കണം. എന്നിട്ട് ഇതിൻ്റെയൊക്കെ ആൻസർ ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ. That's all today, and I'm going to wind up this session. All of you read well and also study well.